ഇത് അഗാറോ കമ്പനിയുടെ പ്രഷർ വാഷർ. ഇത് 1800 വാട്ട്സ് 120 ബാറ്. ഇതിൻ്റെ പൈപ്പ് വരുന്നത് 8 മീറ്റർ പൈപ്പാണ്. ഇത് റേറ്റ് കുറഞ്ഞ പ്രഷർ വാഷർ ഉണ്ടോയെന്ന് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. ഇതിന് 3700 രൂപയാണ് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ്. അധികം സ്റ്റോക്കിൽ 1, 2, 3 പീസ് ഉണ്ടാവുള്ളൂ. ഫുൾ സെറ്റ് ബോക്സ് പീസ് അഗാറോ കമ്പനി 3700 രൂപ. ഓക്കെ.